മിസ്റ്റർ ബീൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ നമ്മളധികം എല്ലാവരുടെയും ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ വളരെയധികം കോമഡി തമാശകളും കാണിച്ച് നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട് എങ്കിലും ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ത്രില്ലർ സീനുമായിട്ടായിരിക്കും. അത്തരത്തിൽ നമ്മളെ ത്രില്ലിംഗ് ആക്കുന്ന ഒരു അടിപൊളി സീരീസാണ് മൈഗ്രേറ്റ് സീരീസ് എന്ന് പറയുന്നത്. അതിൽ ആൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ആ ഒരു വീഡിയോ തീർച്ചയായിട്ടും കാണേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ റീസെൻ്റ് ആയിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ അക്കൗണ്ട് ഇതുവരെയായിട്ട് ഫോളോ ചെയ്യാത്തവരാണ്, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ ഫാനാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അക്കൗണ്ട് പോയി ഫോളോ ചെയ്ത് ഞങ്ങളെ അതിലും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഹീറോ ഒരു ഡിറ്റക്റ്റീവ് തന്നെയാണ് ഈ ഒരു സീനിലും. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു രാജ്യത്താണെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇയാൾ എന്തിനാണ് ഈ നാട്ടിൽ വന്നത്, ആരെ കാണാനാണ് വന്നത്, എന്ത് ആവശ്യത്തിനാണ് വന്നത്, അതുപോലെ തന്നെ ഇയാളെ ആരാണ്, എന്തിനാണ് കൊന്നത് എന്നിങ്ങനെ നിരവധിയായിട്ടുള്ള മിസ്റ്ററി ആയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ അവിടെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു കൊലപാതകം അന്വേഷിക്കാനായിട്ടായിരിക്കും നമ്മുടെ ഹീറോ അവിടേക്ക് എത്തുന്നത്. ഈ ഒരു സിനിമയുടെ ഓപ്പണിംഗ് സീൻ എന്ന് പറയുന്നത് ഫ്രാൻസിലെ ഒരു ചെറിയൊരു പട്ടണമായിരിക്കും. അവിടെ ജ്വല്ലറി ഷോപ്പ് നടത്തുന്ന ഒരാൾ, അയാളാണെങ്കിൽ ഇപ്പോൾ വജ്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് അയാളുടെ ബാഗിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ ഭാര്യ വന്ന് പറയുകയാണ്, ഈ ജോലി ഇപ്പോൾ തന്നെ ചെയ്യണോ, നമുക്ക് അമേരിക്കയ്ക്ക് പോകാനുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് പോകാനുള്ള പൈസ മാത്രമേ സെറ്റായിട്ടുള്ളൂ, അവിടെ ഇനി ജീവിക്കണമെങ്കിൽ നിറയെ പൈസയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇയാൾ അവിടെ നിന്ന് പോവുകയാണ്. പോകുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വന്നോ ഇല്ലയോ, ഞാൻ ഈ ഒരു സമയത്തിനുള്ളിൽ തിരിച്ചു വന്നില്ല എങ്കിൽ നീ തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് പോകണം, എന്നെ നോക്കിയിരിക്കരുത് എന്ന് പറഞ്ഞിട്ടായിരിക്കും അയാൾ അവിടെ നിന്ന് പോകുന്നത്. ഒരു ബ്ലൂ കളർ കാറും എടുത്തുകൊണ്ട് ഒരു വില്ലേജ് ഏരിയയിലോട്ട് അയാൾ അവിടെ നിന്ന് യാത്രയാവുകയാണ്. അങ്ങനെ പോയി ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഈ കാർ നിൽക്കുകയായിരിക്കും. കാർ അവിടെ നിർത്തിയിട്ടതിന് ശേഷം ആർക്കു വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ വേറൊരാൾ ഇതിലേക്ക് വന്ന് കയറുന്നുണ്ട്. അയാൾ വന്നിട്ട് ഇതുപോലെ പറയുകയാണ്, നമ്മുടെ ഈ ഒരു കാറിൻ്റെ അകത്ത് ഡ്രൈവർ, അതായത് നമ്മൾ നേരത്തെ കാണിച്ച ജ്വല്ലറി ഷോപ്പുകാരൻ പറയുകയാണ്, ക്യാഷും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് വളരെ റിസ്ക് എടുത്താണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ട്രക്ക് അവിടേക്ക് വരികയായിരിക്കും. ആ ഒരു ലോറി അവിടെ നിന്ന് ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ജ്വല്ലറി ഷോപ്പുകാരനെ ഇത് വാങ്ങാൻ വന്ന ആളാണെങ്കിൽ ഷോട്ട് ചെയ്ത് കൊല്ലായിരിക്കും. വെടിവെച്ച് കൊല്ലുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ട്രക്കിൻ്റെ ശബ്ദം കാര്യങ്ങൾക്ക് കേൾക്കുന്നത് കൊണ്ട് വെടിശബ്ദം വെളിയിൽ ആർക്കും കേൾക്കുന്നില്ല. ബ്ലഡും കാര്യങ്ങളെല്ലാം അവിടുത്തെ ആ ഒരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് കിടക്കുകയായിരിക്കും. ഇപ്പോൾ കാണിക്കുന്നത് അടുത്ത ദിവസത്തെ ഒരു സീനാണ്. ഇപ്പോൾ ആ കാറും കാര്യങ്ങളും അവിടെ കാണിക്കുന്ന അടുത്തായിട്ട് കാണിക്കുന്നത് ബ്രെഡ് വയ്ക്കുന്ന ഒരു സ്ത്രീയായിരിക്കും. അവരാണെങ്കിൽ ഇങ്ങനെ പലർക്കും ഇങ്ങനെ ബ്രെഡ് വിറ്റുകൊണ്ടിരിക്കുകയായിരിക്കും അവർ ചെയ്യുക. അങ്ങനെ ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സ്ത്രീക്ക് ബ്രെഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ വളവളാന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംസാരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നോ അവർക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ നേരെ അവർ അടുത്തായിട്ട് പോകുന്നത് വലിയ വീട്ടിലേക്കായിരിക്കും. ആ വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരാൾ വന്നിട്ട് ഡോർ തുറക്കായിരിക്കും. അങ്ങനെ ഡോർ തുറന്ന് അയാളടുത്തും ഇങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അയാൾ തിരിച്ച് ഒരു റിപ്ലൈ പോലും കൊടുക്കുന്നില്ല. അടുത്തതായിട്ട് അടഞ്ഞു കിടക്കുന്ന ഒരു റൂമ് പോയി തുറക്കുന്നുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയിട്ട് ഒരു സ്ത്രീയുടെ അടുത്ത് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ ബ്രെഡ് കൊണ്ടുവന്ന സ്ത്രീ ആണെങ്കിൽ നേരെ അടുക്കളയ്ക്ക് പോയിട്ട് ചായ ഇടാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ കെറോസിൻ തീർന്നിരിക്കുകയാണ്, അതായത് മണ്ണെണ്ണ തീർന്നിരിക്കുകയാണ്. മണ്ണെണ്ണയായിരിക്കും ആ കാലഘട്ടത്തിലുള്ള ആൾക്കാരെല്ലാവരും തീ കത്തിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുക. ഗ്യാരേജിൽ സാധനം കാണുമെന്ന് പറഞ്ഞിട്ട് നേരെ ഗ്യാരേജിൽ പോയി നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം കണ്ട ആ ഒരു കാറും ആ ഒരു ആള് മരിച്ചിരിക്കുന്നതായിട്ടും കാറിൻ്റെ അകത്തിരിക്കുന്നതായിട്ട് ഈ ഒരു സ്ത്രീ കാണുകയായിരിക്കും. അവിടെ ഈ ഒരു സീൻ കട്ടായതിനു ശേഷം നോക്കുന്നത് നമ്മുടെ മിസ്റ്റർ ബീനായ ഹീറോയെ കാണിക്കുകയാണ്. നമ്മുടെ ഹീറോ ആണെങ്കിൽ വളരെ വിഷമത്തോടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, വളരെ സങ്കടത്തോടെ എന്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അസിസ്റ്റൻറ്റുമാരാണെങ്കിൽ പറയുകയാണ്, ഇതുപോലെ ഇയാൾ ഇങ്ങനെ സംസാരിച്ച് നമ്മൾ ഇതുവരെയും കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും അവിടേക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അപ്പുറത്തെ ഒരു സ്റ്റേഷനിലുള്ള ഇൻസ്പെക്ടർ ആയിരിക്കും വിളിക്കുക. വിളിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോ പറയുകയാണ്, ഓ കുറേ ദിവസമായാലും വിളിച്ചിട്ട് എന്താ ഇപ്പോൾ വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഇതുപോലൊരു കൊലപാതകം നടന്നിരിക്കുകയാണ്, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റർ തന്നെയാണത്. അപ്പോൾ അതിനുള്ളൊരു ദൃക്സാക്ഷിയായിരിക്കും ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നത്. അയാൾ ഫ്രാൻസിലോട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അയാളുടെ ഐഡൻറ്റിഫിക്കേഷൻ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബീനാണെങ്കിൽ നേരെ തൻ്റെ കുറേ അസിസ്റ്റൻറ്റുമാരുണ്ടായിരുന്നു, അപ്പോൾ അതിൽ രണ്ട് പേര് നേരെ അവിടത്തേക്ക് അയക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കുമ്പോഴത്തേക്ക് ഇതേ സമയം തോന്നുന്ന നമ്മൾ ആദ്യത്തെ സീനിൽ കണ്ട ആ ഒരു വലിയ വീട്ടിലെ ആളെ കാണിക്കുകയാണ്. അയാളുടെ പേര് ആൻഡ്രൂ എന്നായിരുന്നു. അപ്പോൾ ആൻഡ്രൂ ആണെങ്കിൽ അവിടെ നിന്ന് തൻ്റെ ഭാര്യയുമായിട്ട് നടന്നു വരികയാണ്. നടന്നു വരുമ്പോഴത്തേക്ക് ഈ പോലീസുകാരെ കണ്ട ഉടനെ തന്നെ അയാളാണെങ്കിൽ അയാളുടെ ഭാര്യയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് നടക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് ഓ എന്നെ കൈവിടെ എനിക്ക് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭാര്യ വളരെ ഇന്നസെൻ്റായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. അയാൾ അവിടെ നിന്ന് ഓടിപ്പോകുന്ന കണ്ടിട്ട് ഈ രണ്ട് അസിസ്റ്റൻറ്റുമാരും അയാളുടെ ബാക്കിൽ കൂടി പോയി അയാളെ പിടിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ തോക്കും കിട്ടുന്നുണ്ട്. നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴത്തേക്ക് പറയുകയാണ്, അതിൻ്റെ ഭാര്യയല്ല എൻ്റെ അനിയത്തിയാണെന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പോൾ നേരത്തെ കണ്ട ആ ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഇയാളുടെ ഭാര്യയല്ല അനിയത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചതിന് ശേഷം എൻ്റെ അനിയത്തി ഇവിടേക്ക് കൊണ്ടുവരേണ്ട, ഒരാവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഹീറോ വെളിയിൽ വന്നിട്ട് ഈ അനിയത്തിയുടെ അടുത്താണെങ്കിൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അവൾ അവിടെ നിന്ന് ഏകമായിട്ട് ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, എനിക്കാണെങ്കിൽ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, എനിക്ക് വീട്ടിൽ പോകണം, അമ്മയെ കാണണം അമ്മയെ കാണണം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുകയാണ്.
നമ്മുടെ ഹീറോ പറയുകയാണ്, നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക, അതിനുള്ള ഉത്തരം പറയണം, അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് അമ്മയെ കാണണം വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇയാളെടുത്ത് നമ്മുടെ ഹീറോ എടുത്ത് വിളിച്ച് പറഞ്ഞ ആ ഇൻസ്പെക്ടർ അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതുപോലെ ഇവളാണെങ്കിൽ ഒരു കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴത്തേക്ക് ആ ഇൻസ്പെക്ടർ ഒരു കാര്യം പറയുന്നുണ്ട്, ഇവനാണെങ്കിൽ ഈ പെണ്ണിനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ റൂമിൽ അടച്ചുകാണിട്ടിരിക്കുന്നത്, അപ്പോൾ അവൾക്ക് പുറണ്ടോയിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് അവളിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, വെറും അത്ര വേസ്റ്റാണ് അവളടുത്ത് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഹീറോ ആണെങ്കിൽ തൻ്റെ രണ്ട് അസിസ്റ്റൻ്റുമാരെ അടുത്ത് ഇവളെ കൊണ്ട് നേരെ വീട്ടിലേക്ക് വിടുക, അവളെ ആണെങ്കിൽ ജസ്റ്റ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കണം, അവളെ ഒറ്റയ്ക്ക് വിടാൻ, അതുപോലെ തന്നെ അവളെ എന്തെങ്കിലും സ്വാഭാവികമായിട്ടല്ലാത്ത എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ രണ്ട് അസിസ്റ്റന്മാരെ അയാളെ അയച്ചു വിടുക. ഇപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ഹീറോയുടെ അടുത്താണെങ്കിൽ ഇയാളുടെ കയ്യിൽ തോക്കും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആ തോക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. ഓ, കേസ് സോൾവ്, വേറെ പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ വിക്ടിം ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അയാളുടെ പേഴ്സില്ല, ഐ ഡി കാർഡില്ല, ഒരു കാര്യങ്ങളില്ല. പക്ഷേ ഈ ആൻഡ്രൂ എന്ന് പറയുന്ന ഇയാളുടെ വീട്ടിൽ നിന്ന് അയാളുടെ ഗ്യാരേജിൽ നിന്ന് അയാളുടെ കാറിലാണ് ഈ ഒരു ഡെഡ് ബോഡി കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ പറയുകയാണ്. ഇപ്പം നേരെ ഇൻസ്പെക്ടറിനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ നമ്മുടെ ഹീറോ ഈ ഒരു കേസ് വിടുന്നേയില്ല, അവൻ്റെ അടുത്ത് പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അവൻ ജയിലിലേക്ക് വിടുന്നതിന് മുമ്പ് അവൻ്റെ അടുത്ത് സത്യങ്ങളൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഹീറോ പോവുക. അവിടെ പോകുമ്പോഴത്തേക്ക് അവനാണെങ്കിൽ ഒരുമാതിരി മുഷിഞ്ഞായിരിക്കും സംസാരിക്കുക, ആർക്കും ദേഷ്യം വന്ന് പോകുന്ന ഒരു പ്രകൃതമായിരിക്കും അവൻ്റെ സംസാരം. അവനെ പെട്ടെന്ന് തന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്ന് അവർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. പല രീതിയിലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അയാൾ അമ്പലും വില്ലും അടുക്കാതെയായിരിക്കും ഉത്തരങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ വളരെ ക്ലവറായിട്ട് നമ്മുടെ ഹീറോ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഹീറോ വളരെ സെൻസിബിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുക. എന്താണ് അവിടെ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ രാവിലെ എണീറ്റ് അപ്പോഴത്തേക്ക് ഫുഡ് കൊണ്ടുവരിക എന്നുള്ള ആ ഒരു സ്ത്രീ അവിടേക്ക് വരികയാണ്. അവൾ അടുക്കളയിൽ പോയതിന് ശേഷം എന്തിനോ വേണ്ടിയിട്ട് ഗ്യാരേജിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് കീറി വിളിക്കുകയാണ്. ഞാൻ അവിടെ പോയി നോക്കിയപ്പോഴത്തേക്ക് കാറിൻ്റെ അത്രയും ഡെഡ് ബോഡി കണ്ടു. ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു പയ്യൻ, അതായത് ഈ ആൻഡ്രൂ എന്ന് പറയുന്ന ആൾ നിർത്തുകയാണ്. അപ്പോഴത്തേക്ക് ഈ അടുത്തിരിക്കുന്ന ഇൻസ്പെക്ടറാണെങ്കിൽ വളവളാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ മോശമായിട്ട് അതുപോലെ തന്നെ വേണ്ടാത്ത കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. എക്സാക്ട്ലി നമ്മുടെ ഹീറോ മാത്രമായിരിക്കും വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അടുത്തതായിട്ട് ചോദിക്കുന്നത്, നീ എന്തുകൊണ്ടാണ് ഇതുവരെ പോലീസിനെ അറിയാത്തതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അതെനിക്ക് പറയാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ ഹീറോ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ഇതുപോലെ തന്നെ നീ അവിടെ നിന്ന് ഇതുപോലെ പോലീസിനെ അറിയിച്ചില്ല, അതായത് നീ ആണെങ്കിൽ അവിടെ എന്തോ കുറ്റം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും നീ അത് ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ ചോദിക്കുകയാണ്, പിന്നെ നീ എന്തുകൊണ്ടാണ് നാട് വിട്ട് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇയാളാണെങ്കിൽ അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ തോക്ക് എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അയാൾ പറയുന്നുണ്ട്, ഞാനൊരു ഗൺ കളക്ടറാണ്, അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ നിറയെ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നിങ്ങനെ സംസാരിക്കുകയായിരിക്കും. ഇയാളാണെങ്കിൽ ഇയാളുടെ അനിയത്തി എന്തിനാണ് ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നത് ചോദിക്കുമ്പോഴത്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ അയാൾ വേറൊരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്ന മെയിനായിട്ടുള്ള റീസൺ നിന്നെ പോലുള്ളവരാണ്, നിങ്ങളെ പോലുള്ള ലോകമാണ്, അവിടെ ഞാൻ പുറം ലോകം കാണിക്കാതെ വളർത്തിയത് അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സെൻറ്റിമെൻ്റൽ അതുപോലെ തന്നെ വളരെയായിട്ട് ദേഷ്യമായിട്ടായിരിക്കും അയാൾ സംസാരിക്കുക. ഇപ്പോൾ നേരെ ഹെഡ് ഓഫീസറിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുകയായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ മാർഗരറ്റ് ആയിട്ട് നമ്മുടെ ഹീറോ ആണെങ്കിൽ കേസ് വിടുന്നില്ല, ഈ കേസ് ആക്ച്വലി ആ ഇൻസ്പെക്ടറുടെ ആയിരിക്കും. എന്നാൽ നമ്മുടെ ഹീറോ ഇത് ആൾറെഡി ടേക്ക് ഓവർ ചെയ്തെന്ന് പറഞ്ഞിട്ട് അയാളത് സംസാരിക്കുകയാണ്. അപ്പോൾ മെയിനായിട്ടുള്ള ഈ സുപ്പീരിയർ ഓഫീസറിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് എന്താ എന്താ പ്രശ്നമായി, അവനാണെങ്കിൽ തോക്ക് കിട്ടിയല്ലോ, തോക്ക് വെച്ച് അവൻ കൊന്നു, സംഭവം സിമ്പിൾ, കേസ് തീർന്നു. ഇല്ല ഇല്ല ഇല്ല, അവൻ പറയുന്നതിന് കുറേയൊക്കെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവൻ ചെയ്തില്ല എന്ന് പറയുന്നതിനുള്ള റീസണും കാര്യങ്ങളൊക്കെ, അതിനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് അവനാണ് ചെയ്തതെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു ബോഡി അവനെ ബാക്ക് ഡോറിലോ അല്ലെങ്കിൽ അതിനെ ഒരു ഡിക്കിയിലേക്ക് ഇട്ടുകൂടാ, എന്തുകൊണ്ടായിരിക്കും അവൻ ഫ്രണ്ടിൽ ഈ ഒരു സ്ത്രീ വരുന്ന സ്ഥലത്ത് തന്നെ ഇട്ടിരിക്കാനുള്ള ചാൻസ് ഉണ്ടായിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ഹീറോ വളരെ സസ്പെക്റ്റ് ആയിട്ടൊക്കെ ഇങ്ങനെ ഇത് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഇൻസ്പെക്ടർ പറയുകയാണ്, ആ ഇതൊക്കെ വിട്, നമുക്ക് അതങ്ങ് തീർത്ത് കളയാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന ഈ മൂന്ന് പേര് അവിടെ നിന്ന് പോവുകയാണ്. അവിടെ കട്ടാണെങ്കിൽ നമ്മുടെ ഹീറോ തൻ്റെ ഡോക്ടറുമായിട്ട് ഈ ഒരു ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഡോക്ടറിൻ്റെ അടുത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുകയാണ്. ചോദിക്കുമ്പോഴത്തേക്ക് പറയുന്ന മെയിനായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തത് കോട്ട് ഫ്രഞ്ചാണ്, അതുപോലെ തന്നെ അദ്ദേഹം ഇട്ടിരിക്കുന്ന ഷർട്ടെന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഷർട്ടായിരിക്കും. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, ഈ വെടി കൊണ്ടിരിക്കുന്നത് ഈ ഒരു ബുള്ളറ്റ് ഏത് തോക്കിന്നാണ് ചോദിക്കുമ്പോഴത്തേക്ക് ഇതൊരു ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് തോക്കായിരിക്കും, അതുകൊണ്ട് തന്നെ അയാളുടെ നെറ്റിയിലാണെങ്കിൽ ഈ ഒരു ബുള്ളറ്റ് കൊണ്ടെടുത്ത് തന്നെ അവിടെയാണെങ്കിൽ ചെറുതായിട്ട് അയാൾക്ക് പൊള്ളിയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഷോർട്ട് ഡിസ്റ്റൻസ് ഒരു 2 ഇഞ്ച് ദൂരത്തിലായിരിക്കും ഈ ഒരു ഫയറിംഗ് നടന്നിരിക്കുക. ഈ കാറിലാണോ കൊന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരിക്കലുമല്ല, കാരണം ഈ ഒരു എഫക്റ്റിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള ബ്ലഡ് ഇവിടെ നിന്ന് ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ബ്ലഡ് സീൻസും കാര്യങ്ങളും ഒന്നും ഈ ഒരു കാറിൽ കാണാനില്ല എന്ന് പറയുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ ഹീറോ ആണെങ്കിൽ ഷൂ അഴിക്കാനായിട്ട് പോവുകയാണ്. അഴിച്ച് നോക്കുന്ന എന്തിനാണെന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന ഇൻസ്പെക്ടർ ചോദിക്കുകയാണ്. അതിനുള്ള മെയിൻ റീസൺ ആയിട്ട് നമ്മുടെ ഹീറോ പറയുന്നത് ഇവൻ ഫ്രഞ്ച് ആയിട്ടുള്ള കോട്ടാണ് ഇട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ
ഷട്ടറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ ഒരു നാട് സഞ്ചരിച്ച് നീങ്ങുന്ന ഒരാൾ തന്നെ ആയിരിക്കണം. അപ്പോൾ അവൻ ഒരിക്കലും ഇവൻ്റെ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷൂ എന്ന് പറയുന്നത് അവൻ്റെ നാട്ടിൽ നിന്ന് വാങ്ങുന്നത് തന്നെ ആയിരിക്കും. കാരണം നമ്മൾ തന്നെ അറിയപ്പോൾ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നായിരിക്കും ഒരു ചെരുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്, അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ. എന്നാൽ നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ പുറം നാട്ടുകളിൽ പോകുമ്പോഴത്തേക്കോ അവിടെ ഇരിക്കുന്ന ആ ഒരു ട്രെൻഡിനനുസരിച്ചായിരിക്കും നമ്മൾ വാങ്ങുക. അപ്പോൾ ആ ഒരു അസംഷൻ വെച്ചിട്ടായിരിക്കും നമ്മുടെ ഹീറോ ഷൂ ചെക്ക് ചെയ്യുക. അതിലൊരു അഡ്രസ്സും അതുപോലെ തന്നെ ഷോപ്പിൻ്റെ പേരും ഉണ്ടായിരുന്നു. അതെന്താ നോക്കുമ്പോഴത്തേക്ക് ഈ ജ്വല്ലറി ഷോപ്പുകാരൻ വന്നിട്ടുള്ള അതേ നാട് തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഹീറോ ആണെങ്കിൽ തൻ്റെ അസിസ്റ്റൻറ്റുമായിട്ട് അവിടെ ഉണ്ടായിരിക്കുന്ന ആൾക്കാരെടുത്ത് ഈ കേസിനെ പറ്റി അന്വേഷിക്കുകയായിരിക്കും. അപ്പോഴത്തേക്ക് ഒന്നും അറിഞ്ഞുകൂടാ, ഈവൻ ഇഫ് നമ്മൾ ഈ ഗൺഷോട്ടിൻ്റെയും ഫയറിൻ്റെയും ശബ്ദം പോലും കേട്ടിട്ടില്ല എന്ന് അവിടെയുള്ള ആൾക്കാർ പറയുകയാണ്. അങ്ങനെ നേരെ ഈ ആൻഡ്രൂവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നോക്കുമ്പോഴത്തേക്ക് നിറയെ തോക്കുകളുണ്ട്, എന്നാൽ ഇതെല്ലാം പുറത്ത് തന്നെയായിരിക്കും വെച്ചിരിക്കുക. ഇതൊക്കെ നിൻ്റെ ചേട്ടൻ എന്താ ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സഹോദരി എടുത്ത് ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ തന്നെ അവളൊരു മൂലയ്ക്ക് പോയിരിപ്പുണ്ട്. നിനക്ക് അയാളെ അറിയാമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എനിക്ക് ആരെയും അറിയത്തില്ല, എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ബന്ധവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളും അങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. ഇപ്പോൾ ഫാമിലി പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഹീറോ ആ പെണ്ണിൻ്റെ അടുത്ത് സംസാരിക്കുകയായിരിക്കും. അപ്പോൾ പറയുകയാണ്, എൻ്റെ ചേട്ടനാണെങ്കിൽ അവൻ്റെ അപ്പുപനെ പോലെയാണ്, അയാളാണെങ്കിൽ ഭയങ്കരമായിട്ട് ഈ പൈസയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിലവാക്കുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ ഇപ്പോൾ ചിലവാക്കി അവൻ്റെ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നുമില്ല. ഇവൻ്റെ ജോലി എന്ന് പറയുന്നത് ആൻറ്റിക് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഹീറോ ഇപ്പോൾ ഒരു അസംഷനിലെത്തുകയാണ്. ഇതുപോലെ അവനെ പോയി നോക്കാനായിട്ട് നേരെ സ്റ്റേഷനിൽ വിളിച്ച് പറയുമ്പോൾ തന്നെ നമ്മുടെ ഹീറോ വിചാരിച്ചതുപോലെ ഇവൻ തൻ്റെ സ്വന്തം ബെൽറ്റ് എടുത്ത് വെച്ച് തൂങ്ങിച്ചാവാനായിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ്, ഈ മുത്തശ്ശൻ്റെ രീതി തന്നെയാണ് ഇവനും തുടർന്നുകൊണ്ട് പോകുന്നത്. നമ്മുടെ ഹീറോ അവിടേക്ക് എത്തുകയും അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവൻ തൻ്റെ ഫാമിലിയെ പറ്റി അവിടെ നിന്ന് സംസാരിക്കുകയായിരിക്കും. ആ ഫാമിലിയെ പറ്റി പറയും എന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ തന്നെ അവൻ മിണ്ടാതിരിക്കുകയാണ്. എനിക്ക് എങ്ങനെ എൻ്റെ ഫാമിലി നോക്കാൻ പറ്റും, ഞാൻ ഇവിടെയല്ലേ ഇരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എൻ്റെ അനിയത്തെ ആരും നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവനാണെങ്കിൽ ഭയങ്കരമായിട്ട് സെൻറ്റിമെൻ്റലായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ അതിനോടൊപ്പം തന്നെ അവന് ദേഷ്യമുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഹീറോ നോക്കിക്കഴിഞ്ഞാൽ ഹീറോ ഈ ഒരാളെ ആൻഡ്രൂവിനെ ഇപ്പോൾ ഇറക്കി വിട്ടിരിക്കാൻ അടുത്തതായിട്ട് കാണിക്കുന്നത് ആ ഒരു സീൻ അവിടെ കട്ടാവുകയായിരിക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ജ്വല്ലറി കടക്കാരൻ്റെ കാര്യങ്ങളെല്ലാം ഇവരറിയുകയാണ്. അതിനുശേഷം ജ്വല്ലറി കടക്കാരൻ്റെ ആ ഭാര്യയെ കാണിക്കുകയാണ്. അവളാണെങ്കിൽ ഇയാൾ പറഞ്ഞതുപോലെ തന്നെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അമേരിക്കയ്ക്ക് പോകാനായിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇൻസ്പെക്ടറാണെങ്കിൽ കാണിക്കുകയാണ്, ഈ കേസ് നമുക്ക് തരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അസിസ്റ്റൻറ്റ് നിന്ന് സംസാരിക്കണം, ആ വരട്ടെ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരാളും സംസാരിക്കുന്നുണ്ട്. ഇൻസ്പെക്ടർ താഴേക്ക് വരുമ്പോഴത്തേക്ക് ആൻഡ്രൂവിനെ പറഞ്ഞു വിടുകയാണ് നമ്മുടെ ഹീറോ. ആ ഇതെന്ത് ഇങ്ങനെ ചെയ്യുന്നത്, ഇതെൻ്റെ കേസാണ്, നിനക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഓ പിന്നെ ഇതെൻ്റെ കേസാണ്, ഇവിടെയാണ് നടക്കുന്ന കേസ്, നിനക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ വേണമെങ്കിൽ നിൻ്റെ സ്റ്റേഷനിൽ പോയിരുന്ന് ലീവ് എടുത്ത് അവിടെ ഫാൻ്റെ മൂട്ടിലെല്ലാം ഇരുന്ന് കാറ്റോടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ സംസാരിക്കുകയാണ്. ആക്ച്വലി നമ്മുടെ ഹീറോ ആണെങ്കിൽ വെൽ പ്ലാൻഡ് ആയിരിക്കും ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതായത് ഇവനാണെങ്കിൽ വെളിയിൽ പോവുകയാണെങ്കിൽ ഈ ഒരാളാണെങ്കിൽ ഈ ജ്വല്ലറി കടക്കാരനാണെങ്കിൽ ഒരു ജ്വല്ലറി മോഷണത്തിൽ ഏർപ്പെട്ട ആളാണ്. അതുകൊണ്ടാണ് അയാളുടെ കയ്യിൽ കുറേ ജെംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ജ്വൽസ് ഒക്കെ വിൽക്കാനായിട്ടാണ് അവൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കാണ് അവൻ മരിച്ചിരിക്കുന്നത്. ഇൻ കേസ് ആൻഡ്രൂയുടെ കയ്യിൽ ഈ ഒരു സാധനങ്ങളുണ്ട് എങ്കിൽ ഇവനൊരു ദാരിദ്ര്യത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവൻ തീർച്ചയായിട്ടും ഇത് വിൽക്കാനായിട്ട് നോക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ എവിഡൻസോട് കൂടി തന്നെ ഇവനെ തൂക്കാനായിട്ടും സാധിക്കും. ഇപ്പോൾ ചെറിയ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തീരുന്നതുവരെ ഇവൻ വെളിയിരിക്കുന്നതാണ് നമുക്ക് നല്ലത് എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഹീറോ വെളിയിലേക്ക് ഇവനെ വിടുന്നത് തന്നെ. ഇൻസ്പെക്ടർ ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഹീറോയുടെ റൂമിലേക്ക് വരികയാണ്, വന്നിട്ട് സംസാരിക്കുകയാണ്, ഇതുപോലെ എൻ്റെ തെറ്റ് തന്നെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടറും പറയുന്നുണ്ട് സോറി എൻ്റെ തെറ്റാണ്, നിങ്ങളടുത്ത് പറയാത്തത് എൻ്റെ തെറ്റ് തന്നെയാണ്. നമ്മുടെ ഹീറോയും പറയുന്നുണ്ട് അപ്പോഴത്തേക്ക് നമുക്ക് റിലാക്സ് ചെയ്യാനായിട്ട് ഒരു ഡിന്നറിന് പോയാലെന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. ഓ ഷുവർ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെയും വൈഫും അതുപോലെ തന്നെ ഈ രണ്ട് ഡിക്റ്റേറ്റീവ്സും അവിടേക്ക് പോവുകയായിരിക്കും. അവിടെ പോയി നിന്നിട്ട് ഒരു കാര്യം നമ്മുടെ ഹീറോ ഈ ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, അത് വേറെ ഒന്നുമല്ല, എനിക്ക് വലിയൊരു പ്രൂഫ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരാളുടെ വീട്ടിൽ പോയതിന് ശേഷം, അതായത് ആൻഡ്രൂവിൻ്റെ വീട്ടിൽ പോയതിന് ശേഷം അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ക്ലോസറ്റ് അല്ലെങ്കിൽ ഒരു അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ചെറിയൊരു വാഷ് ബേസിൻ അവിടെ നോക്കുമ്പോഴത്തേക്ക് അവിടെ കെറോസിൻ്റെ, അതായത് മണ്ണെണ്ണയുടെ മണം അവിടെ നിന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വേണമെന്ന് വെച്ചിട്ട് ആരും അതിൻ്റെ അകത്തുണ്ടായിരുന്ന മണ്ണെണ്ണ എടുത്ത് ഈ സിങ്കിൽ ഒഴിച്ചതിന് ശേഷം അവളെ എങ്ങനെയെങ്കിലും ഗ്യാരേജിൽ കൊണ്ടുവരണമെന്നുള്ള വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു അയാൾക്ക് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയായിരിക്കും. അടുത്തതായിട്ട് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ആൻഡ്രൂവിൻ്റെ വീട് കാണിക്കുകയാണ്. അവളുടെ അയാളുടെ വീട്ടിലേക്ക് ഫുഡ് കൊണ്ടുകൊടുക്കാനായിട്ട് ഈ സെർവൻറ്റിനെ അവളുടെ ഭർത്താവ് പറഞ്ഞു വിടുകയാണ്. കാരണം അവനാണെങ്കിൽ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് സാധാരണതയിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് നാട്ടുകാരെയൊക്കെ അറിയിക്കുക. ആ അത്തരത്തിലുള്ളൊരു പ്ലാനിങ് തന്നെയായിരിക്കും അയാൾ നടത്തുക. അങ്ങനെ നേരെ ഇയാൾ പറഞ്ഞു വിടുന്നുണ്ട്, ഈ പെണ്ണിനെ അവിടെ പറഞ്ഞു വിടുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയിൻ്റെ അടുത്താണെങ്കിൽ ഈ ഒരു പയ്യനാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ എന്തൊക്കെയിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഈ സ്ത്രീ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആൻഡ്രൂ ആണെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ അവളാണെങ്കിൽ എന്തൊക്കെയോ കിട്ടുമെന്ന് വിചാരിച്ചു വന്നു, ഒന്നും കിട്ടാതെ തന്നെ അടുക്കളയിലേക്ക് പോവുകയാണ്. ഉടനെ തന്നെ ആൻഡ്രൂ ആണെങ്കിൽ അവൻ്റെ സഹോദരിയെ കിസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും എന്തോടായി കാണിക്കുന്നത്, സ്വന്തം സഹോദരിയാണോ കിസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. അത് പിന്നെ വലിയൊരു സസ്പെൻസ് ആയിട്ട് മാറുന്നതായിരിക്കും. അതങ്ങനെ വെച്ചിരിക്കുക. അടുത്തതായിട്ട് നമ്മുടെ ഹീറോയെ കാണിക്കുന്നുണ്ട്, അവരിങ്ങനെ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഹീറോയുടെ വൈഫും ഈ ഒരു ഇൻസ്പെക്ടറിൻ്റെ വൈഫും അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അവളാണെങ്കിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ഒരു മാസത്തെ ചിലവാണ്, ഇയാളാണെങ്കിൽ ഇല്ലീഗലായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് പൈസ ഇതുപോലെ ചിലവാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ഈ ഒരു കാര്യം അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ട് നീ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഈ
പെണ്ണും അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇപ്പോൾ പാർട്ടിയും ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് ഒരു കോൾ വരുന്നുണ്ട്. അയാളുടെ അസിസ്റ്റൻ്റ് ആയിരിക്കും വിളിക്കുന്നത് തന്നെ. വിളിച്ചിട്ട് സംസാരിക്കുന്ന വേറെ ഒന്നുമല്ല, നിങ്ങൾ ഞെട്ടിപ്പോവും സാറേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഇയാൾക്കാണെങ്കിൽ ഇയാളുടെ ഒരു കണ്ണ് ചെറുതായിട്ട് കാഴ്ചയും കാര്യങ്ങളൊന്നും പറ്റത്തില്ല, അത് കംപ്ലൈൻ്റ് ആയിരിക്കുന്ന ഒരു കണ്ണ് തന്നെയായിരിക്കും ഈ ആൻഡ്രിയുണ്ട്. അപ്പോൾ ആ കണ്ണ് എങ്ങനെയാണ് ഇങ്ങനെ ആയെന്ന് ചോദിക്കുമ്പോൾ ഒരു പ്ലെയിൻ ക്രാഷിലാണ് ഇങ്ങനെ ആയതെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചുള്ള ന്യൂസ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ അസിസ്റ്റൻറ്റിന് കിട്ടിയിരിക്കുക. അപ്പോൾ അങ്ങനെ വിളിച്ച് സംസാരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരാൾ അവിടേക്ക് കടന്നു വരികയാണ്. അത് ആരാ നോക്കുമ്പോഴത്തേക്ക് ആൻഡ്രിയുടെ അച്ഛനായിരിക്കും. അപ്പോൾ അയാളെ നോക്കിക്കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ അംബാസിഡർ ആയിട്ടായിരിക്കും ഇരിക്കുക. ഇതെങ്ങനെയാണ് സംഭവിക്കുക? കാരണം ഇത്രയും തൊലഞ്ഞൊരു ജീവിതം നയിക്കുന്ന ഇവനും അവൻ്റെ സഹോദരിയും അവളുടെ അച്ഛനെന്ന് പറയുന്നത് വളരെ നല്ല പൊസിഷനിലിരിക്കുന്ന ഒരാൾ. അങ്ങനെ സംസാരിച്ച് വരുമ്പോഴത്തേക്കാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. ഇയാളും ഇയാളുടെ സഹോദരി, അതായത് ആൻഡ്രിയോ ആൻഡ്രിയുടെ സഹോദരിയായിട്ട് ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പ് കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കൊണ്ട് രണ്ടുപേരുടെ മാറി മാറി കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ക്വസ്റ്റ്യനിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേരും വ്യക്തമായ ഉത്തരം തരുന്നില്ല. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഈ പ്ലെയിൻ ക്രാഷിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അത് ചിലപ്പോൾ സത്യമായിരിക്കും, എനിക്കറിയത്തില്ല, ഇങ്ങനെ ഒരു കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇതുപോലെ അവനൊരു കേസിൽ പെട്ടിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പോൾ കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യുക, തൂക്കിക്കൊള്ളണോ തൂക്കിക്കൊന്നോ, അവൻ അർത്ഥമല്ലണോ എന്ത് വേണോ ചെയ്തോ, എനിക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. നമ്മുടെ ഹീറോയ്ക്കാണെങ്കിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയാണ്. ഈ ആൻഡ്രിയുവിൻ്റെ യഥാർത്ഥ പേരും അഡ്രസ്സും ഊരും പേരും എല്ലാം തിരിച്ചറിയുകയാണ്. ഈ കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞ കാര്യം അവൻ അറിയാനായിട്ടോ വേറൊരാൾ അറിയാനായിട്ടോ പാടില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഹീറോ പോകുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ജ്വല്ലറി ഷോപ്പിൻ്റെ ആ സ്ത്രീ ഉണ്ടല്ലോ, അപ്പോൾ അയാളുടെ ആ ഒരു ഭാര്യയാണെങ്കിൽ ഇപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കുകയായിരിക്കും. അവിടെ പോയിരിക്കുന്ന സമയത്ത് അടുത്തുണ്ടായിരിക്കുന്ന ഒരാൾ പത്രം വായിക്കുന്ന സമയത്ത് തൻ്റെ ഭർത്താവ് മരിച്ചു പോയെന്നുള്ളൊരു സത്യം അതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. നേരെ ഇൻസ്പെക്ടറിനെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ വരികയാണ്. അതിനുശേഷം അവൾക്ക് അതുപോലെ അവളുടെ ഭർത്താവിനെ കാണണമെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഹീറോയാണ്. ഹീറോ ആണെങ്കിൽ ഇപ്പോൾ ഈ ഒരാളുടെ വീട്ട് ആൻഡ്രിയുടെ വീട്ടിനെ സസ്പെക്ട് ചെയ്യാനായിട്ട് രണ്ട് CIDമാരെ അല്ലെങ്കിൽ ഇയാളുടെ തന്നെ അസിസ്റ്റൻറ്റുമാരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇന്നലെ രാത്രി എന്തൊക്കെയാണ് നടന്നതെന്ന് അവർ വ്യക്തമായി തന്നെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഈ ഇൻസ്പെക്ടറിൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ ഹീറോയുടെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. ഇൻസ്പെക്ടറിൻ്റെ അസിസ്റ്റൻ്റ് അടുത്ത് നേരെ പോയി വീട്ടിൽ കിടന്ന് ഉറങ്ങാനായിട്ട് പറയുകയാണ്. നമ്മുടെ ഹീറോ ആണെങ്കിൽ വളരെ ബ്രില്യൻ്റ് ആയതുകൊണ്ടുതന്നെ അവർക്ക് വലിയ റെസ്റ്റും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. അടുത്തായിട്ട് നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ആൻഡ്രിയാണെങ്കിൽ ഇപ്പോൾ ഫ്രാൻസിലേക്ക് പോകണമെന്ന്, അതായത് ഫ്രാൻസ് വിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു സംസാരം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോ ആണെങ്കിൽ ഇപ്പോൾ ഫ്രാൻസിലേക്ക് ഇവനെ പറഞ്ഞു കഴിക്കുകയാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ അസിസ്റ്റൻറ്റിനെയും കൂടി ഇവൻ്റെ ബാക്കിൽ കൂടി പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. ഇവർ പോകുന്ന വഴിക്കാണെങ്കിൽ ഒരു ട്രക്ക് നമ്മുടെ ഹീറോയുടെ അസിസ്റ്റൻറ്റിനെ പിന്താങ്ങിക്കൊണ്ടുതന്നെ വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം പെട്ടെന്നൊന്ന് ഇടി ഇടിക്കുന്നുണ്ട്. ഇയാളെ ഇടിച്ചൊരു സൈഡിലേക്ക് ചെരുവ് കയറ്റി വെക്കുകയാണ്. ഇയാൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഹാർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡും വരുന്നുണ്ടായിരുന്നു. ഈ ലോറ് നേരെ പാഞ്ഞു പോകുന്നത് ഈ ആൻഡ്രിയോ എന്ന് പറയുന്ന ആളുടെ ഇടിക്കാനായിട്ടായിരിക്കും പോവുക. ആ ഒരു സീൻ അവിടെ കട്ടാവുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ജ്വല്ലറി ഷോപ്പുകാരൻ്റെ ഭാര്യയെ കാണിക്കുകയാണ്. അവളാണെങ്കിൽ ഈ ഒരു ബോഡി കണ്ടിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ ചോദിക്കുകയാണ്, നിങ്ങളാണെങ്കിൽ ഇയാൾ എന്തിനാണ് പോയത്, ആരെ കാണാനാണ് പോയത് എന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് ചോദിക്കുമ്പോൾ എന്നെ ആ നാട്ടിലേക്ക് കൊണ്ടുപോകും, ഞാൻ ആ സമയം പറയാമെന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ സംസാരിക്കുകയാണ്. നമ്മുടെ ഹീറോ നിൽക്കുന്ന ആൻഡ്രിയുടെ വീട്ടിലായിരിക്കും ഇപ്പോൾ ഉണ്ടായിരിക്കും. അവൻ്റെ സഹോദരിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവളാണെങ്കിൽ ഇപ്പോൾ ഒരു ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയായിരിക്കും. നമ്മുടെ ഹീറോ പല രീതിയിലുള്ള ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് അവളുടെ കൈ പൊള്ളുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ അവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൈ പൊള്ളിയത് കൊണ്ട് തന്നെ അവളുടെ കൈയാണെങ്കിൽ വെള്ളത്തിൽ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളാണെങ്കിൽ വളരെ റൊമാൻറ്റിക് ആയിട്ടൊക്കെ നമ്മുടെ ഹീറോ എടുത്ത് ചോദിക്കുകയാണ്, അവനില്ലാത്തതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ ഇന്ന് കൂട്ട് കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മെച്ചൂർഡായി ആയിട്ടായിരിക്കും സംസാരിക്കുക. ഇത്രയും നേരം കിറുക്കിയ പോലെ സംസാരിച്ചുകൊണ്ടിരുന്ന ഇവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറയട്ടെ നമ്മുടെ ഹീറോ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരെ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് തൻ്റെ അസിസ്റ്റൻ്റ് അവിടേക്ക് വരികയായിരിക്കും. മൂക്കൊക്കെ ബ്ലീഡ് ചെയ്തുകൊണ്ട് വരികയാണ്. എന്താ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. ഈ ഇടിച്ച ആളെ കണ്ടില്ല എന്നും അവൻ പറയുന്നുണ്ട്. നേരെ ഫസ്റ്റ് എയ്ഡ് പോയി എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരു ഗ്യാരേജ് ഉണ്ടായിരുന്നു. ആ ഗ്യാരേജിൽ പോയിട്ട് നമ്മുടെ ഹീറോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ വൈഫ് വിളിക്കുകയാണ്. വൈഫിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇൻസ്പെക്ടറിൻ്റെ വൈഫ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ നമ്മുടെ ഹീറോയുടെ വൈഫ് കണ്ടുപിടിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇൻസ്പെക്ടർ തൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ചേർന്നിട്ട് അവിടെ റൂം ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുണ്ടായിരുന്നു. വളരെ കോസ്റ്റ് ആയിട്ടുള്ള റൂമായിരിക്കും എടുക്കുക. അവനെന്തായിരിക്കും ഇങ്ങനെ എടുക്കുന്നത് നമ്മുടെ ഹീറോ ചോദിക്കുമ്പോഴത്തേക്ക് വൈഫ് പറയുന്നുണ്ട് അതെന്തിനായിരിക്കും, വലിയ പെമ്പിള്ളേരും കാണുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സില്ലി ആയിട്ട് തന്നെ ഈ ഒരു കാര്യത്തെ തള്ളിക്കളയുകയാണ്. അതിനുശേഷം നോക്കുമ്പോഴത്തേക്ക് വളരെ ലേറ്റ് നൈറ്റ് ആയിട്ടായിരിക്കും ഈ ഒരു അവിടെ ഉണ്ടായിരിക്കുന്ന പാചകക്കാരിയുടെ ഭർത്താവ് അവിടേക്ക് വരിക. അയാൾ എന്താ ചെയ്യുന്നത് ചോദിക്കുമ്പോഴത്തേക്ക് ഇൻസ്പെക്ടർ പറയുകയാണ്, അയാളിങ്ങനെ വെറുതെ ഇങ്ങനെ നാട് പൊത്ത് തെണ്ടി തിരിഞ്ഞുകൊണ്ട് നടക്കും, അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി എന്തോ കച്ചവടവും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ഇപ്പോൾ ഇയാൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടാണെങ്കിൽ ഇയാൾ തൻ്റെ ഭാര്യയെടുത്ത് ചോദിക്കുകയാണ്, എന്താ പോലീസൊക്കെ ഇവിടെ നിൽക്കുകയാണല്ലോ, ഇതുവരെയായിട്ട് കാര്യങ്ങളൊന്നും തീർന്നില്ലെന്ന് ചോദിക്കുമ്പോൾ
സമയത്തേക്ക് ഇതുപോലെ എന്തോ കാര്യമുണ്ട്, അതുപോലെ തന്നെ ഈ മരിച്ച ആളുടെ ഭാര്യ ഇവിടേക്ക് വരിക, ആരെയൊക്കെ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെയാണ് സംഭവം, അതുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മൊട്ടത്തലയൻ, അതായത് ഈ ഭാര്യയെ, അതായത് നമ്മുടെ ഈ ഒരു പാചകം ചെയ്യുന്നത് അവളുടെ ഭർത്താവാണെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ ആവുന്നുണ്ടായിരുന്നു. അതോടുകൂടി ഈ സീൻ ഇവിടെ കട്ടാവുകയാണ്. ഇൻവെസ്റ്റിഗേഷൻ വന്നിട്ടുള്ള എല്ലാവരും വളരെ ഈഗറായിട്ട് തന്നെ ഈ ഒരു സ്ത്രീ എന്താണ് പറയാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ടായിരിക്കും നിൽക്കുക. അപ്പോഴത്തേക്ക് ഈ ഒരു ജ്വല്ലറി ഷോപ്പിൻ്റെ അയാളുടെ ഭാര്യ അവിടേക്ക് വരികയാണ്. അവൾ വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയും, ഇപ്പോൾ എല്ലാം തീർത്ത് കളയാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു സസ്പെൻസ് വരികയാണ്. ഈ പെണ്ണ് കാറിൽ നിന്ന് ഇറങ്ങി ഉടനെ തന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന ഏതോ ഒരാളാണെങ്കിൽ ഇവളെ വെടിവെച്ച് കൊല്ലുകയായിരിക്കും. ഈ ഒരു ഷോട്ട് വന്ന ആ ഒരു സൗണ്ട് കേട്ട് ആ ഒരു സ്ഥലത്തേക്ക് ഹീറോയുടെ അസിസ്റ്റൻറ്റ്മാരെല്ലാം ഓടിപ്പോകുന്നുണ്ട്, എങ്കിലും അയാളെ പിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. നോക്കുമ്പോഴത്തേക്ക് അവിടെ ഈ വേലക്കാരിയുടെ ഭർത്താവ് നിൽക്കുകയാണ്, അയാളെ പിടിച്ചുകൊണ്ട് വരികയാണ്. അയാളെ കൊണ്ടുവച്ച് വിചാരണയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അയാളുടെ കയ്യിൽ നിന്ന് ഒരു തോക്ക് എടുക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു തോക്ക് ഫുള്ളി ലോഡഡ് ആയിരുന്നു, ഒരു ബുള്ളറ്റ് പോലും അതിൽ നിന്ന് പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ വീണ്ടും സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഒരു കാട്ടിനിടയിൽ നിന്ന് വലിയൊരു റൈഫിൽ കിട്ടുന്നുണ്ടായിരുന്നു, അതിൽ നിന്നായിരിക്കും ഈ ഷോട്ട് ഉണ്ടായിരിക്കുന്നതെന്ന് നമ്മുടെ ഹീറോ ഇപ്പോൾ കൺക്ലൂഡ് ചെയ്യുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്തായിരിക്കും ഭയങ്കരമായിട്ടുള്ള ഒച്ചയും ബഹളമൊക്കെ കേൾക്കുകയാണ്. എവിടെയാന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഇൻസ്പെക്ടർ ആണെങ്കിൽ ഈ വേലക്കാരിയുടെ ഭർത്താവിനെ എടുത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇവനല്ല ചെയ്തതെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഹീറോ വാദിക്കുന്നുണ്ട്, എങ്കിലും അതൊന്നുമല്ല, ഇവൻ തന്നെയാണ് ചെയ്തത്, കേസൊക്കെ ഇവിടെ തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ ഇൻസ്പെക്ടർ പറയുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ഹീറോയാണെങ്കിൽ ഈ ഒരു ഉയർന്ന സുപ്പീരിയർ ഓഫീസറൊക്കെ അവിടേക്ക് വരികയാണ്. കേസ് എന്തായെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോഴത്തേക്ക് ഇയാളാണെങ്കിൽ ഈ ഒരു ഇൻസ്പെക്ടർ ആണെങ്കിൽ ഒരു കഥ പറയുകയാണ്. അതായത് അയാളുടേതായിട്ടുള്ള ഒരു തിയറി അവിടേക്ക് പ്രസൻറ്റ് ചെയ്യുകയാണ്. ആ തിയറി ഇങ്ങനെയായിരുന്നു, അതായത് ആൻഡ്രൂസൺ അല്ലെങ്കിൽ ഈ ആൻഡ്രൂ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയും ഈ ഒരു പാചകക്കാരിയുടെ ഭർത്താവും ടീമായിരിക്കും. അപ്പോൾ അവർ ഗ്യാങ്ങായിട്ട് ചേർന്ന് ഈ ഒരു ജ്വൽസും കാര്യങ്ങളൊക്കെ ഇയാളുടെ നിന്ന് വാങ്ങിച്ചതിന് ശേഷം അയാളെ അങ്ങ് കൊന്നു കളഞ്ഞു. ഇപ്പോൾ അയാളുടെ ഭാര്യ സാക്ഷി പറയാൻ വന്നപ്പോഴത്തേക്ക് രണ്ടുപേരും പ്ലാൻ ചെയ്ത് അവരെ അങ്ങ് കൊന്നു കളഞ്ഞു, ഇതാണ് എൻ്റെ തിയറി എന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മിസ്റ്റർ ബീനെ നമ്മുടെ ഈ ഒരു സുപ്പീരിയർ ഓഫീസർ നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ആ ആയിരിക്കാം, മേ ബി അങ്ങനെയൊക്കെ നടക്കാം, പക്ഷേ എനിക്കിപ്പോൾ ഈ കേസായിട്ട് ഭയങ്കരമായിട്ട് ടെൻഷനും കാര്യങ്ങളും അതുപോലെ തന്നെ എൻ്റെ തലയൊക്കെ പൊട്ടിത്തെറിക്കുന്ന പോലെയൊക്കെ ഒരു ഫീല് പറയുകയാണ്, എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ പറയുകയാണ്. അപ്പോൾ സുപ്പീരിയർ ഓഫീസർ പറയുകയാണ്, ഓ ശരി, ഈ കേസ് ഇങ്ങനെ അങ്ങ് തീർന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എല്ലാവരും ഡിസ്പേഴ്സായി പോവുകയാണ്. നമ്മുടെ ഹീറോ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ തൻ്റെ അസിസ്റ്റൻറ്റിന് ഒരു ലെറ്ററും കൊടുത്തിട്ടായിരിക്കും അയാൾ അവിടെ നിന്ന് പോകുക. നേരെ വീട്ടിലേക്ക് പോയിട്ടാണെങ്കിൽ കുറേ ബിയർ ബോട്ടിലും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് വീട്ടിലിരിക്കുമ്പോഴത്തേക്ക് ഭാര്യ പറയുകയാണ്, എന്താ നിങ്ങൾ ഇത്രയും ബോട്ടിൽ എടുത്തു വെച്ച് മൊന്തം പോയാണെന്ന്, എന്തോ ഇന്ന് എന്തോ പ്രശ്നം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് അസിസ്റ്റൻറ്റുമാരികളെല്ലാവരും വീട്ടിലേക്ക് വരികയാണ്. അവർ വീട്ടിൽ ഓ കേസിൻ്റെ കാര്യമാണല്ലേ, അപ്പോൾ ശരി ഞാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇല്ല നീ ഇവിടെ ഇരിക്കണം, നീയും കൂടി ഇൻക്ലൂഡ് ചെയ്തൊരു കാര്യമാണ് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഭാര്യയും നമ്മുടെ ഹീറോ അവിടെ ഇരുത്തുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അസ്യൂം ചെയ്ത് പറയുകയാണ്. അപ്പോഴത്തേക്ക് തൻ്റെ ഭാര്യയുടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, വളരെ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യമാണ്, എന്തുകൊണ്ടായിരിക്കാം ഒരാൾ ദേഷ്യപ്പെടുന്നത്? ഒരാൾ വിചാരിക്കുന്ന കാര്യം നടക്കാതാകുമ്പോഴാണ് മാക്സിമം ആയിട്ടുള്ള എല്ലാ ആൾക്കാരും ദേഷ്യപ്പെടുന്നത്. ആ അത് തന്നെ മെയിൻ ആയിട്ടുള്ള റീസൺ. നമ്മളിപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ആരാണ് നമ്മുടെ കൂടെ എപ്പോഴും ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് അബദ്ധങ്ങൾ അതുപോലെ തന്നെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാകുന്ന നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഈ ഒരു ഇൻസ്പെക്ടറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരിക്കും അവിടെ ഇല്ലാതിരിക്കുന്നത്. അയാൾ അന്ന് രാത്രി ഉണ്ടോയെന്ന് ചോദിച്ചാൽ അന്ന് രാത്രി ഇല്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഹീറോയുടെ അസിസ്റ്റൻറ്റിന് അന്ന് ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയവും ഈ ഒരു അസിസ്റ്റൻ്റ് അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അസിസ്റ്റൻറ്റുമാർ ചോദിക്കുകയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും വിചാരിക്കുന്നത് ഇൻസ്പെക്ടർ എന്നാണോ? ഒരിക്കലും ഇൻസ്പെക്ടർ മാത്രമായിരിക്കത്തില്ല, ഇവർ കുറേ ബാച്ചുണ്ട്. അതായത് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ അയാളുടെ അസിസ്റ്റൻറ്റും. രണ്ടാമതായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു വേലക്കാരിയുടെ ഭർത്താവ്, കാരണം അയാൾ ഞാൻ ആദ്യത്തെ ദിവസം പോയപ്പോഴത്തേക്ക് അയാൾ വരുന്നത് ഒരു ടാക്സിയിലായിരുന്നു. അപ്പോൾ ആൾറെഡി അയാൾക്കൊരു കാറ് അയാളുടെ ഷെഡിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയുടെ ഭാര്യ പറയുകയാണ്, മേ ബി അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു കാറ് ഡിസ്പോസ് ചെയ്യണമല്ലോ, അയാളെ കൊന്നു കഴിഞ്ഞിട്ട് ഈ ഒരു കാറ് വിട്ടിട്ടിരുന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, ഡിസ്പോസ് ചെയ്യാൻ പോയിട്ട് വരുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാർ എങ്ങനെ കൊണ്ടുപോയി നോക്കുമ്പോഴത്തേക്ക് ഒരു ഗ്യാരേജ് ഉണ്ടായിരുന്നു, അവിടെ ഓൾട്ടർ ചെയ്ത് ഒരു റെഡ് പെയിൻറ് അടിച്ചിട്ടായിരിക്കും പോവുക. അപ്പോൾ ഈ ഒരു ഗ്യാരേജിലുണ്ടായിരിക്കുന്ന വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന അയാളും ഈ ഒരു ബാച്ചിലുള്ളതാണ്. ഈ നാല് പേരായിരിക്കാം ഈ ഒരു കൊല നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ കൺക്ലൂഡ് ചെയ്യുകയാണ്. പക്ഷേ യാതൊരു വിധ തെളിവും കാര്യങ്ങളൊന്നും നമ്മുടെ ഹീറോയുടെ കയ്യിൽ ഇപ്പോൾ ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ മരിച്ചിരിക്കുന്ന അയാളെ പറ്റിയിട്ടും അതുപോലെ തന്നെ അയാളെക്കുറിച്ച് അറിയാനുള്ള കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ ഈ ആൾക്കാർ ഈ നാല് പേരെയും പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കാനായിട്ട് അയാളുടെ നാട്ടിലേക്ക് ഇപ്പോൾ നമ്മുടെ ഹീറോ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ ഫോട്ടോസ് എല്ലാവരും കാണുന്നതെന്ന് പറഞ്ഞാൽ പോലീസിന് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ കയ്യിൽ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടുകയാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇയാളാണെങ്കിൽ രണ്ടുപേരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അത് ആരൊക്കെയാണെന്ന് നോക്കുമ്പോഴത്തേക്ക് ആൻഡ്രൂ അവൻ്റെ സഹോദരിയായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ഹീറോ വന്നിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോഴത്തേക്ക് ഇത് അവൻ്റെ
സഹോദരിയല്ല അവൻ്റെ ഭാര്യയാണെന്നുള്ള കാര്യം അവിടെ വെളിപ്പെടുത്തുകയാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്കാണ് അയാളൊരു കാര്യം പറയുന്നത്, നിങ്ങൾ പറഞ്ഞ കഥയും കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, അവൻ്റെ സഹോദരിയായിട്ട് വളരെ മോശമായി ബന്ധം വെച്ചിരുന്നതുകൊണ്ട് തന്നെയാണ് അവനെ പുറത്താക്കിയത്. അതോടൊപ്പം തന്നെ അവൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മരിച്ചു പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണെങ്കിൽ ഈ ആൻഡ്രൂ എന്ന് പറയുന്ന അവനാണെങ്കിൽ ഇപ്പോൾ വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിരിക്കുകയാണ്, അതാണ് ഇപ്പോൾ അവൻ്റെ കൂടെ ഉള്ളത്. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഉണ്ടായിരിക്കുന്ന ചില ഡൗട്ടും ക്ലാരിഫിക്കേഷൻസും എല്ലാം നല്ല പ്യുവറായിട്ട് തന്നെ ക്ലാരിഫൈ ആവുന്നുണ്ടായിരിക്കും. അതിനുശേഷം നോക്കിക്കഴിഞ്ഞാൽ ഇവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടത്, അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ അയാളുടെ വായിൽ നിന്നേ നമ്മുടെ ഹീറോയ്ക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. വർക്ക്ഷോപ്പിൽ പോയിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ നോക്കി വരുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത് ടയറുകളിലെല്ലാം പല രീതിയിലുള്ള പാച്ച് വർക്ക് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു ടയറിൽ തന്നെ ഇത്രയധികം പാച്ച് വർക്ക് എന്തിനാണെന്ന് പറഞ്ഞ് നമ്മുടെ ഹീറോ സംശയിച്ച് ഒരു പാച്ചിനെ ഇളക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ അകത്താണെങ്കിൽ പല രീതിയിൽ വിലപിടിപ്പുള്ള നിറയെ സാധനങ്ങൾ കിടക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഈ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരിക്കുന്ന ഈ വർക്ക്ഷോപ്പ് നടത്തുന്ന അയാളുടെ ഭാര്യ വരികയാണ്. അവരുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുമ്പോഴത്തേക്ക് അവൾ എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. എന്താണെന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആൻഡ്രൂ അല്ല യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് രാത്രി അവനെ മയക്കി ഉറക്ക ഗുളിക കൊടുത്ത് അവനെ മയക്കി കിടത്തിയതിനു ശേഷം ആ പെണ്ണാണ് ഇവിടേക്ക് വരുന്നത്. വർക്ക്ഷോപ്പിൽ വന്നതിന് ശേഷം ഈ വർക്ക്ഷോപ്പ് നടത്തുന്നവൻ അതുപോലെ തന്നെ പാചകം ചെയ്യുന്ന അവളുടെ ഭർത്താവ് ഈ പോലീസുകാരൻ അവൻ്റെ അവളുടെ അസിസ്റ്റൻറ്റ് അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടായിരിക്കും ഈ പ്ലാനുകളും കാര്യങ്ങളെല്ലാം നടത്തുക. അവനൊരു മോഷ്ടാവായതുകൊണ്ട് അവനെ യൂസ് ചെയ്യുകയായിരുന്നു ഇവൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ ചെയ്യുകയും അതുപോലെ തന്നെ മെയിനായിട്ട് ഈ ഒരു കാറിന് ഡിസ്പോസ് ചെയ്യാനും ശ്രമിച്ചു. അതെല്ലാം പറഞ്ഞ് വ്യക്തമാക്കിയതിന് ശേഷം ആരാണ് ഈ പെണ്ണിനെ വെടിവെച്ച് കൊന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് നേരത്തെ ഈ മോഷണം നടത്തിയിട്ട് നേരത്തെ മരിച്ചുപോയ ആളുടെ ഭാര്യയെ. അപ്പോഴത്തേക്ക് ഈ ഒരു പെണ്ണാണ്, അതായത് ആൻഡ്രൂവിൻ്റെ വൈഫാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. ആക്ച്വലി അതിനുശേഷമാണെങ്കിൽ ഈ വർക്ക്ഷോപ്പ് നടത്തുന്ന അയാളെയും കൊല്ലാനായിട്ട് നോക്കി പല ആൾക്കാരും ഇവർ കൊല്ലാനായിട്ട് നോക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആൻഡ്രൂവിനെയും കൊല്ലാനായിട്ട് നോക്കിയിട്ടുണ്ട്. ആൻഡ്രൂവിനെ മാസമായിട്ട് ഈ ഒരു കേസിൽ കുടുക്കി അവർക്ക് രക്ഷപ്പെടാനായിട്ടായിരിക്കും അവർ നോക്കുക. എന്നാൽ ആ ഒരു കാര്യം ഇവിടെ നമ്മുടെ മൈഗ്രേറ്റിൻ്റെ കയ്യിൽ ഈ ഒരു കേസ് കിട്ടുന്നതോടുകൂടി തന്നെ പൊളിഞ്ഞു പോവുകയാണ്. അവസാനമായിട്ട് ഈ ഒരു ആൻഡ്രൂവിനെ കുടുക്കാനായിട്ട് അവൾ ചെയ്യുന്ന ഏറ്റവും വലിയ പരിപാടിയായിരുന്നു ആ കാറിലിരുത്തി അവൾ ആ ഗാരേജിലേക്ക് കൊണ്ടുവയ്ക്കുക എന്നുള്ളത്. എല്ലാ കാര്യവും നമ്മൾ മനസ്സിലാക്കിയ ഹീറോ ആണെങ്കിൽ അങ്ങനെ ഇപ്പോൾ അവിടേക്ക് പോവുകയായിരിക്കും. എല്ലാവരും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഹോട്ടലിൽ പോയിരുന്നിട്ട് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം പാർട്ടീഷൻ ചെയ്ത് ഓരോരുത്തർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എല്ലാം ചെയ്ത് ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് വെക്കുകയാണ്. അതിനുശേഷം അവരവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. അടുത്തതായിട്ട് നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ ആൻഡ്രൂവിനാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഇൻസ്പെക്ടറിൻ്റെ അസിസ്റ്റൻ്റ് കൊല്ലാനായിട്ട് ഒട്ടിച്ചു അങ്ങനെ അവൻ എങ്ങനെയൊക്കെ ഇവിടെ വയ്ക്ക് വന്നതാണെന്നും പറഞ്ഞിട്ട് അവൻ്റെ ഭാര്യയുടെ മുമ്പിലേക്ക് പോകുന്നുണ്ട്. അവൻ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ലായിരുന്നു. അവൻ നേരെ പോയിട്ട് അവിടെ പോയി കിടക്കുകയാണ്. അവൾ പറയുകയാണ് ഞാൻ നിന്നെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അവനെ അവിടെ വെച്ച് തന്നെ പില്ലോ അമർത്തി കൊല്ലാനായിട്ട് നോക്കുകയാണ്. ഉടനെ തന്നെ നമ്മുടെ ഹീറോ അവിടേക്ക് എത്തുകയും അവളെ പിടിച്ച് തള്ളിയിടുകയും അവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും അതോടൊപ്പം തന്നെ നമ്മൾ ആൻഡ്രൂവിൻ്റെ ജീവനെ രക്ഷിക്കുകയും ചെയ്യുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇൻസ്പെക്ടർ ഇപ്പോൾ രക്ഷപ്പെടാനായിട്ട് ബാക്കിയുള്ളവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അവിടേക്ക് വേറെ ആരും വരുന്നില്ല. നമ്മുടെ ഹീറോ അവിടേക്ക് വരികയായിരിക്കും. അങ്ങനെ വന്നിട്ട് എല്ലാ കേസും ഇയാളുടെ തലയിൽ കെട്ടിവയ്ക്കും. എല്ലാ ആൾക്കാരെയും അവിടെ നിന്ന് സെറ്റാക്കി പോയിട്ട് ജയിലിൽ പോയിട്ട് ഈ പെണ്ണിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. പൂച്ചക്കുട്ടിയെ പോലെ ഇരുന്നിട്ട് നീ ആനയുടെ പണിയാണല്ലോ കാണിച്ചതെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇവളുടെ അടുത്ത് ഈ ഒരു പഞ്ചിടലും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മുടെ ഹീറോ നടന്നു പോകുന്നവരോട് തന്നെ ഈ ഒരു സിനിമ അവസാനിക്കുകയാണ്.